Hi friends, inna ne mushroom ghee roast ne recipe aitana. Idu valare popular aitala oru Mangalorean recipe thanne aanu. Poduve nammal ellarum chicken kondattayirikkum ghee roast thayaraakki irikkunnathu. Pakshe etra perku ariyam mushroom kondattum namukku ghee roast thayaraakki edukkan pattum. Ee recipe ku oru prathegathundu. Nammal idilekku ottu thanne savala, inji, thakkali onnum cherkkunnilla. Appo idinte recipe arayanittu petta thanne namukku video lottu kadakkam. Video kandittu ishtamayil onnu like cheyyan marakkalle. ആദ്യം നമുക്കൊരു പാനിലേക്ക് കുറച്ച് സ്പൈസസ് എല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടുക്, ജീരകം, കുരുമുളക്, ഉലുവ, മല്ലി, കസ്കസ് ഇവയെല്ലാം ചേർത്തിട്ട് നല്ല ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് വറുത്ത് വരുന്ന സമയത്ത് നമ്മുടെ സ്പൈസസിൽ നിന്ന് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അതുപോലെ തന്നെ ചിലതൊക്കെ ഒന്ന് പൊട്ടാൻ തുടങ്ങും. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഉടനെ തന്നെ വേറൊരു ബൗളിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം അത് സൈഡിലോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കാശ്മീരി മുളകും കഷുണ്ടി ഇട്ടതിന് ശേഷം ഇതൊന്ന് ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ അരക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഒരു 15 മുതൽ 20 മിനിറ്റ് വെച്ചാൽ മതിയും. അപ്പോൾ നല്ലപോലെ അതൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് വേറെ കുറച്ച് ചേരുവകളും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതായത് കുറച്ച് വെളുത്തുള്ളി, 1/4 കഷ്ണം പുളി ചൂടുവെള്ളത്തിൽ നേരത്തെ തന്നെ ഇട്ട് ഒന്ന് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് ആ സ്പൈസസും കൂടെ തന്നെ ഉപ്പും ചേർത്തിട്ട് ഇത് നല്ലപോലെ അരച്ച് റെഡിയാക്കി എടുത്താൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ മസാല നല്ല തിക്ക് പേസ്റ്റ് ആയിരിക്കണം. ദാ ഇതുപോലെ. ഇനി ഇത് നമുക്ക് തൽക്കാലം ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യും അതിൻ്റെ കൂടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂമും കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് സോർട്ട് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മഷ്റൂംസ് ഒന്ന് ചെറുതായിട്ട് ഈർപ്പം വരാൻ തുടങ്ങും. അതുപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തും കിട്ടുകയും ചെയ്യും. ഇനി ഇതും തൽക്കാലം മാറ്റി വെക്കുക. ഇനി അതേ പാനിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം അരച്ചു വെച്ചിരിക്കുന്ന ആ മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഗീ റോസ്റ്റിൻ്റെ മസാല പേസ്റ്റ് ഇട്ടിട്ട് ഇത് നല്ലപോലെ പച്ചവാസന മാറി വരവും വേണം. അതേപോലെ ഇതിൻ്റെ കളർ നല്ല ഡാർക്ക് കളറാവും വേണം. ഈ ഒരു സ്റ്റേജിൽ നെയ്യും തെളിഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന മഷ്റൂംസ് ചേർക്കേണ്ടത്. ഇനി ഈ മഷ്റൂംസിലേക്ക് നമ്മുടെ മസാല ഒന്ന് പൊതിഞ്ഞ് കിട്ടുകയും വേണം. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരു 1/4 കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇത് മീഡിയം ഫ്ലെയിമിൽ കിടന്നുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് വഴന്ന് അതുപോലെ നമ്മൾ ഇട്ടിരിക്കുന്ന നെയ്യെല്ലാം തെളിഞ്ഞ് വരണം. ഈ ഒരു സ്റ്റേജിൽ 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുണ്ടോയെന്ന് ഈ ഒരു സ്റ്റേജിൽ ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ മഷ്റൂം ഗീ റോസ്റ്റ് ഇവിടെ തയ്യാറാക്കിയതിന് ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ അപ്പം, ദോശ, ചോറ് ഇതെല്ലാം നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായി ഞാൻ വരുന്നവരെ സൈൻ ഓഫ് ഫ്രം സ്വപ്ന.